കഷ്ടപ്പെടുന്ന മനുഷ്യന് ചിരി ഉണ്ടാവില്ല, ചിരിക്കുന്ന മനുഷ്യന് കഷ്ടപ്പാടും ഉണ്ടാവില്ല, എന്നാൽ കഷ്ടപ്പാടിലും ചിരിക്കുന്ന മനുഷ്യന് തോൽവി ഉണ്ടാവില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന് പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അപ്പം നമുക്ക് നേരെ നമ്മുടെ ദേവിയുടെയും ബാലിൻ്റെയും ഒക്കെ ഇനി വരുന്ന വിശേഷങ്ങളിലേക്ക് പോയാലോ. ഇനി വരുന്ന ദിവസങ്ങളിൽ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നടക്കാൻ പോകുന്നത്. എന്താണെങ്കിലും നമ്മൾ കാത്തിരുന്നൊരു വിശേഷ ദിവസമായിരുന്നു കടന്നു പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഹരിയും അതുപോലെ തന്നെ അപ്പവും സത്യങ്ങളിലൊക്കെ അറിയണം. നമ്മുടെ തമ്പിയുടെ കുതന്ത്ര ബുദ്ധിയിൽ വന്ന ഒരു ഐഡിയ ആയിരുന്നു ദേവൂട്ടിയുടെ പിറന്നാൾ അമരാവതി വെച്ച് നടത്താനായിട്ട്. ഇതറിഞ്ഞ് ഹരി എന്ത് ചെയ്യുക, അപ്പൂനെ മോളെയും കൂട്ടി തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. അപ്പോൾ അത് മാത്രമല്ല ചെയ്തേ, തൻ്റെ ഡാഡി മോൾക്ക് സമ്മാനിച്ച ഡയമണ്ട് നെക്ലേഴ്സ് ഒക്കെ ഡാഡിക്ക് അങ്ങ് തിരിച്ചു കൊടുത്താണ് നമ്മുടെ അപ്പുവിൻ്റെ വീട്ടിലേക്കുള്ള വരവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്താണെങ്കിലും അപ്പു ഡാഡി അങ്ങനെ ചെയ്തതിൽ വളരെയധികം വിഷമമുണ്ട് അപ്പുവിന്. വേറൊന്നുമല്ല, ഇത്രയും കാലം അങ്ങോട്ട് ചെല്ലാതിരുന്നിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡാഡി തന്നെ ചതിച്ചാണല്ലോ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നുള്ള ഒരു ചിന്ത നമ്മുടെ അപ്പൂനെ തളർത്തുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞപ്പോൾ എന്താണ് നമ്മുടെ അപ്പു വീട്ടിൽ നിൽക്കുമല്ലേ ഇത്, നമ്മുടെ ഹരിയോടൊപ്പം തന്നെ തിരിച്ചു പോരും ഇത്. കാരണം പണ്ടത്തെ പോലെ ഉള്ള അപ്പു അല്ല ഇപ്പോൾ. അപ്പുവിന് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. എന്തായാലും നമ്മുടെ തമ്പിയുടെ മുഖത്ത് നോക്കി രണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ അപ്പവും ഹരിയും കൂടെ തിരിച്ചു വരുന്നത്. ഈ സമയത്ത് വീട്ടിലാണെങ്കിൽ നമ്മുടെ ജയന്തി കുത്തുവാക്കുകൾ കൊണ്ട് നോവിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ ദേവീനെയും അതുപോലെ തന്നെ അഞ്ജുനെയും ഒക്കെ. എന്താണ് ഇന്ന് അവർ വരാൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അപ്പുവിൻ്റെയും ഹരിയുടെയും വരവ്. ഇത് കണ്ടപ്പോഴത്തേനും ദേവിക്ക് ഭയങ്കര സന്തോഷമായി. ദേവി ഓടി ഇറങ്ങി ചെല്ലുവാണ്. ഓടി ഇറങ്ങി ചെന്ന് ദേവുമോളെ എടുക്കുവാണ്. അപ്പോൾ ദേവുമോള് ദേവിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ദേവിക്ക് എന്തൊക്കെയുണ്ട് ആ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കണം. അപ്പോൾ നമ്മുടെ എന്താണ് ദേവൂട്ടി പറയാണ്, അവിടുത്തെ ഡാഡിയും അവൾ മുത്തച്ഛനും തമ്മിൽ വഴക്കുണ്ടാക്കി അമ്മയെന്നൊക്കെ പറയണം. ഇത് കേട്ട് എല്ലാവരും കൂടി ഒരു നിമിഷം അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ സംഭവിച്ചെന്നൊക്കെ അവർക്കൊന്നും മനസ്സിലായില്ല എന്തൊക്കെയാന്ന്. അതിനുശേഷം എന്താണെങ്കിലും നമ്മുടെ ഹരി കാര്യങ്ങളെല്ലാം വിസ്തീരിച്ച് പറയുവാണ്. വേറൊന്നുമല്ല പറഞ്ഞത്, അവർ തന്നെ കുടിപ്പിച്ച് കിടത്താൻ നോക്കിയതും അതിനുശേഷം ഉണ്ടായ സംഭവങ്ങൾ. താൻ എന്താണെങ്കിൽ അവരുടെ വലയിലൊന്നും വീണില്ല ദേവടുത്തി. കാരണം വേറൊന്നുമല്ല, എനിക്കറിയാനും തമ്പിക്ക് എന്തെങ്കിലും ഇങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ എന്താണെങ്കിൽ അവരുടെ വലയിലൊന്നും വീഴില്ല എന്ന് പറയുന്ന കാര്യങ്ങളും ഈ സമയത്തൊക്കെ നമ്മുടെ അപ്പൂന് ഭയങ്കര പുതിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. വേറൊന്നുമല്ല, താൻ എന്താണെങ്കിലും അവിടെ ചെന്നതാ. പക്ഷെ തൻ്റെ ഡാഡി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒരു കാരണം പ്രതീക്ഷിച്ചില്ല. പിന്നെയും താൻ നാണം കെട്ടലോ എന്നൊരു ചിന്ത നമ്മുടെ അപ്പൂൻ്റെ മനസ്സിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇതിന് ശേഷം എല്ലാവരും കൂടെ ഗംഭീരമായിട്ട് നമ്മുടെ ദേവൂട്ടിയുടെ പിറന്നാൾ അങ്ങ് ആഘോഷിക്കുകയാണ്. ആഘോഷിച്ച സമയത്ത് കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ജയന്തിക്കൊക്കെ അത്രയ്ക്കും ഇഷ്ടപ്പെടില്ല. ജയന്തിയുടെ മനസ്സെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അവർ അമരാവതിയിൽ നിന്ന് വരില്ലേ, ഇവിടെ പിറന്നാളാഘോഷം നടക്കരുത്. എന്നാൽ മാത്രമല്ല ഈ ദേവിയുടെ ബാലിൻ്റെയൊക്കെ ആ മുഖം ഒന്ന് കാണാൻ പറ്റുള്ളൂ, സങ്കടപ്പെട്ട് നിൽക്കുന്ന മുഖം ഒന്ന് കാണാൻ പറ്റുള്ളൂ. അതെന്താണ് നമ്മുടെ ജയന്തിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അതിനുശേഷം എല്ലാവർക്കും ഫുഡൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യണം. പക്ഷേ ഈ സമയത്ത് നമ്മുടെ അപ്പൂൻ്റെ മുഖം അത്രയ്ക്കും തെളിഞ്ഞിട്ട് അപ്പൂൻ്റെ മനസ്സ് നിറയും അമരാവതി തറവാടായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. അതിനുശേഷം നമ്മുടെ ഹരിയോട് പറയുന്നുണ്ട്, എന്താണെങ്കിലും അങ്ങനെയൊക്കെ ഞാൻ ഇറങ്ങിപ്പോന്ന് കരുതി. പക്ഷേ എനിക്കൊരു ഭയങ്കര വിഷമമുണ്ട്. ഡാഡിയെക്കുറിച്ചല്ല, എൻ്റെ മമ്മീനെക്കുറിച്ചാണ്. മമ്മി ഈ സത്യങ്ങളൊന്നും അറിയാത്തതാ. പക്ഷെ അതിനകത്ത് മമ്മി എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്നറിയാവോ ഇങ്ങനെയൊക്കെ ഡാഡി ചെയ്തേൽ. മമ്മിക്ക് ഒരു പങ്കുമില്ല ഹരി. എനിക്ക് മമ്മീനെ ഓർത്തിട്ട് വിഷമം എന്നൊക്കെ പറയുമ്പോൾ ഹരി നമ്മുടെ എന്താണ് നമ്മുടെ അപ്പൂനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. ഇനിയിപ്പം നിൻ്റെ ഡാഡി എന്തൊക്കെ നമ്പറായിട്ട് വന്നാലും ഇനി എൻ്റെ അടുത്തേക്കില്ല. ഞാൻ ഇച്ചിരി വയ്യാത്ത ഒരു അവസ്ഥയാണല്ലോ എന്ന് ഓർത്തോണ്ടാ ഇത്രയൊക്കെ അങ്ങേരുടെ കൂടെ പോയി ചെയ്തു കൊടുക്കാനൊക്കെ നിന്ന് കൊടുത്ത്. പക്ഷെ അങ്ങേരുടെ തലയിൽ കയറി നിരങ്ങുക ചെയ്തതെന്നൊക്കെ നമ്മുടെ അപ്പൂനോട് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ശിവന് നല്ല അടിപൊളി ഒരു ഗിഫ്റ്റൊക്കെ നമ്മുടെ ദേവൂട്ടിക്ക് കൊടുക്കുന്നുണ്ട് പിറന്നാൾ സമ്മാനമായിട്ട്. ഇതൊക്കെയാണ് ദേവൂട്ടിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ദേവിക്കും ബാലിനും ദേവൂട്ടി തിരിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് ശരിക്കും ഒരു ശ്വാസം തന്നെ നേരെ വീണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത്ര സമയം മുൾമുനയിൽ നിന്നിരുന്നത് കാരണം വേറൊന്നുമല്ല, നമ്മുടെ അമരാവതി തമ്പിയുടെ അടുത്തേക്ക് പോയ തമ്പി എന്തൊക്കെ കുതന്ത്രങ്ങളെ മെനയുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് ശിവനും എന്താണ് അതുപോലെ തന്നെ ബാലിനും പറയുന്നുണ്ട് ഹരിയോട്, നീ വരാൻ താമസിച്ചാലും ഞങ്ങൾ രണ്ടും അങ്ങോട്ട് വന്നേനം. പിന്നെ അവിടെ എന്താ സംഭവിക്കാൻ പോകുമെന്ന് പറയാൻ പോലും പറ്റില്ല. എന്താണ് നീ വന്നത് നന്നായി. ഇനി എങ്ങാനും അങ്ങേരെ നിന്നെ കുടിപ്പിച്ച് കിടത്തിയായിരുന്നെങ്കിൽ അവിടെ വന്ന് അങ്ങേരെയും വക വരുത്തിയാലെന്നൊക്കെ ശിവന് പറയുന്നുണ്ട്. ഇതൊക്കെ ഹരി പറയുന്നുണ്ട്, എന്താണ് അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല, എനിക്കറിയാലോ തമ്പിയുടെ സ്വഭാവം, ഞാൻ ഇന്നും ഇന്നലെ അല്ല കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്താണല്ലോ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കാണിക്കാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ കണ്ണൻ അങ്ങോട്ട് വരുവാണ്. കണ്ണനെ വിളിച്ചാൽ അങ്ങനെ കണ്ണൻ ദേവി വിളിച്ച പോലും അങ്ങനെ കോൾ എടുക്കാത്തവനാ.
ചെന്നൈയിലെ ജോലിയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇടക്കാലം കൊണ്ട് അവനെ വിളിച്ചാലും അവൻ കോൾ എടുക്കത്തില്ല. തിരിച്ചങ്ങനെ അധികം വിളിയും സംസാരമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴവന് ആദ്യം വരുന്നത് നമ്മുടെ ശിവന്റെ ഊട്ടുപുരയിലേക്കാണ്. ഊട്ടുപുരയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കണ്ണനെ കണ്ടപ്പോൾ നമ്മുടെ കൺമണിക്ക് എന്തായാലും മനസ്സിലായില്ല. ആരാന്ന് കൺമണി വന്നതിന് ശേഷം കണ്ണനെ കണ്ടിട്ടുമില്ലല്ലോ. അപ്പോൾ അതിനുശേഷം കൺമണിയായിട്ടൊരു ഉടക്കമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെ കണ്ണന്. അതിനുശേഷം നമ്മുടെ കൺമണി അറിയുന്ന ഇത് ശിവേട്ടൻ്റെ അനിയനാന്നുള്ള കാര്യം. പിന്നെ അതിനുശേഷം സോറിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ കടകളൊക്കെ അത്ര വിപുലമായിട്ട് കണ്ണന് ഭയങ്കര അത് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. എന്താണെങ്കിലും കണ്ണൻ വന്ന സന്തോഷത്തിൽ വീട്ടിലെല്ലാവരും ഭയങ്കര ആഹ്ലാദ തിമിർപ്പിലാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കണ്ണനെ കണ്ടപ്പോൾ തന്നെ നമ്മൾ ദേവി കുറെ പരാതികളും പരിഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. നിന്നെ വിളിച്ചാൽ പോലും നീ കോൾ എടുക്കാറില്ലല്ലോ, തിരിച്ചിങ്ങോട്ട് വിളിക്കാറുമില്ല, നിന്റെ പഴയ സ്വഭാവമല്ല എന്നൊക്കെ പറയുമ്പോഴത്തേനും നമ്മുടെ അപ്പവും അഞ്ചുമൊക്കെ പറയുന്നുണ്ട്, ദേവിയെടുത്തി ഇവനെ ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കിയത്. കുഞ്ഞു പിള്ളേരെ പോലെ ഇങ്ങനെ നടത്തിക്കൊണ്ടല്ലേ ഇപ്പൊ കണ്ടോ അവന് പാകതയും പക്വതയും വന്നുകൊണ്ട് അവന്റെ സ്വഭാവത്തിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങളൊക്കെ കണ്ടോ എന്നൊക്കെ പറയുന്നൊക്കെയുണ്ട്. എന്താണ് നമ്മുടെ കണ്ണന്റെ വരവ് വെറുതെയുള്ള വരവൊന്നുമില്ല. കാരണം കണ്ണന് ദേവിയോടും ബാലനോടും അതുപോലെ തന്നെ എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. അതായത് കണ്ണൻ ഇനിയിപ്പോൾ ഒരു കല്യാണം, അത് അച്ചുവിനെ കണ്ണന് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അച്ചുവിനെ കല്യാണം കഴിക്കണം എന്നൊരു ചിന്ത നമ്മുടെ കണ്ണനെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയാനും ഇതിനൊക്കെ ആയിട്ട് നമ്മുടെ എന്താണെങ്കിലും ദേവിയുടെയും ബാലൻ്റെ അടുത്തേക്ക് കണ്ണൻ വന്നേക്കുന്നത്. ഇനിയിപ്പോൾ കണ്ണൻ അവിടെ ചെന്നൈയിൽ ഇനി അച്ചുവിൻ്റെ കൂടെ താമസിക്കാൻ അവർ കല്യാണം കഴിച്ചെന്ന് പോലും പറയാൻ പറ്റില്ല. എന്താണെങ്കിലും നല്ല സീരിയസ് ആയിട്ടുള്ള കാര്യം അതാണ് നമ്മുടെ കണ്ണ് പറയാനുള്ളത്. ഇനി ശേഷം നമ്മുടെ ബാലൻ ദേവി എടുക്കുന്ന തീരുമാനം എന്തായിരിക്കും, അതൊക്കെ ആയിരിക്കും ഇനി നമ്മൾ അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ കാണാൻ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സംഭവ ബഹുലമായ മുഹൂർത്തങ്ങളിലൂടെ ആയിരിക്കും. ദേവിയും ബാലനും എതിർത്തിട്ടുണ്ട്. പിന്നെ കണ്ണൻ എന്താ ചെയ്യുന്നത് പറയാൻ പറ്റില്ല. കണ്ണൻ ചിലപ്പോൾ അച്ഛനെ വിളിച്ചുകൊണ്ടങ്ങ് പോവുള്ളൂ. ദേവിക്കും ബാലനും പെട്ടെന്ന് അതിന് സമ്മതിക്കാൻ പറ്റുമെന്ന് തോന്നില്ല ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ. എന്തായാലും അവരെന്ത് ചെയ്യും, ഇതിന് ശേഷം ഉണ്ടാകുന്ന സംഭവവാസങ്ങൾ കണ്ണൻ്റെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയായിരിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.